ഹായ് ഗൈസ്, അപ്പോൾ നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മെയിനായിട്ടും ഗപ്പി വളർത്തുന്നവർക്ക് ഒരുപാട് നഷ്ടപ്പെടുന്ന സമയമാണ് ഈ മഴ സമയം. അപ്പോൾ ഈ ഒരു സമയത്താണ് വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ മാറുന്നത്, അതുപോലെ പി.എച്ചിന് വേരിയേഷൻ വന്ന് മീനുകൾ ചാവുന്നത്, വാലൊട്ടി രോഗം, ഫംഗസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും മീനുകൾ നഷ്ടപ്പെട്ടു പോകാനും മീനുകൾക്ക് അസുഖം വരാനും സാധ്യത കൂടുതലാണ് ഈ ഒരു മഴ സമയത്ത്. അപ്പോൾ മീനുകൾക്ക് അസുഖം വന്നിട്ട് ചികിത്സിക്കാൻ നിൽക്കാതെ അസുഖം വരുന്നതിന് മുന്നേ അത് പ്രതിരോധിക്കാൻ നോക്കുക. അപ്പോൾ ടാങ്കുകളൊക്കെ കല്ലുപ്പ് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ വെള്ളമൊക്കെ ഒഴുകി പോകാറൊക്കെ ആകുമ്പോഴത്തേക്ക് ഓവർഫ്ലോ സെറ്റ് ചെയ്ത് വെള്ളത്തിൻ്റെ അളവൊക്കെ കുറയ്ക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിലയ്ക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ എല്ലാവർക്കും ബൈ.